നമ്മൾ തൂവൽ വരച്ചതാണ്. ഇതുപോലെ എൻ്റെ വാലിൻ്റെ തൂവലാണ്. അതായത് ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് വീഡിയോ എടുക്കലും എന്ന് പറയുന്നത് ചെയ്യലും രണ്ടും കുറച്ച് റിസ്ക് പരിപാടിയാണ്. ഇതുപോലെയാണ് ഇത് ചെയ്യുന്നത്. വേറെ ഒരുപാട് രീതിയുണ്ട്. പിന്നെ നമ്മൾ ഈ ചെയ്ത ഒരുപാട് പക്ഷിയായാലും എല്ലായാലും നമുക്ക് അതുപോലെയുള്ള വർക്കേ വേണ്ടു. അതുകൊണ്ട് അധികം ഡീറ്റെയിലും കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര എളുപ്പത്തിൽ വേഗം ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് നമ്മൾ ഫോളോ ചെയ്തത്.